അങ്ങനെ ഞങ്ങൾ വിരോചിതമായിട്ട് മുകളിൽ കയറി താഴെ എത്തി. അല്ല, ഞങ്ങൾ വെറുതെ അവിടെ ഒരു ഹോളുണ്ട്, കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോ കണ്ടതാ. ആ ഹോള് തുറക്കാൻ നേരിട്ട് പോയി, ഹോളിലൊന്ന് കയറാൻ നേരിട്ട് പോയ അവള് പറഞ്ഞത് അവളുടെയാന്ന്. ഞാൻ വെറുതെ ചോദിച്ചത് ഈ ഹോള് ഇത് ആരുടെയാന്ന് ചോദിച്ചപ്പോ പറഞ്ഞത് എന്റെയാന്ന് പറഞ്ഞു. അവിടെ റേഞ്ച് ഉണ്ടാ? ഹലോ, Sanjay. Good morning. Good morning. How are you? How can you reach here? I got reached safely. അവിടെ കയറിയില്ല അല്ലേ? ഞാനും മുകളിലോട്ട് കയറി. മുകളിലോട്ട് കയറി താഴോട്ട് വന്നു. ഡൽഹി വളരെ ഈസി ആയിട്ട് കയറില്ല. ഞാനത് കാണാൻ ഞാൻ കണ്ടിട്ടുള്ള അവിടെ കുറച്ച് വീഡിയോ ഞാൻ മുമ്പ് കണ്ടിട്ടുള്ള അവിടെയാണ് നമ്മളൊരു ബോർഡെന്ന് പറഞ്ഞ ഒരു 30-35 വീട്ട് ആൾക്കാർ കണ്ടുവന്ന നേരത്തെ